കമ്മുട്ടിപ്പാടം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ് സംവിധാനം ചെയ്തെന്നാണ് പറയുന്നത്. രാജീവ് സാറിൻ്റെ ഫാദർ ലോറൻസ് സഖാവൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതൊക്കെ ഒരു സഖാവായിരുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചേടുത്തി ഡോക്ടർ പൂർണിമ മേഡം ചേടുത്തിയാണ്, സി പി എമ്മിൻ്റെ നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ കൗൺസിലറാണ്. കമ്മട്ടിപ്പാടത്തിനോടുകൂടി നമ്മുടെ താഴെത്തട്ടിലുള്ള മണ്ണിൻ്റെ മക്കളായ താമര വിരിയുന്നത് ചെളിയിലെ വിരിയും, അത് വസന്തമായി കഴിയുമ്പോൾ എല്ലാവരും ഉണ്ടാകും. അപ്പം നല്ല കലാകാരന്മാരായ നല്ല ആൾക്കാർക്ക് വിനായകനും മണികണ്ഠനും അവാർഡ് കൊടുത്തത്, അതുകൊണ്ട് ആ അവാർഡ് ജൂറി കമ്മിറ്റിക്കും ഈ ഗവൺമെൻറ്റിനും ഞാൻ ഒരു കലാകാരനെന്നതില്ല, ഞാനൊരു മെസ്സിക്കൻ അപാർദയിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷം ചെയ്ത ആളാണ്. നീരഞ്ച് മാധവൻ്റെ പോലും ചെറിയ അവനെ ഓടിച്ചു, ആ സാറിനെ ഞാൻ ഓടിച്ചു വിടുന്ന ഒരു സീനുണ്ട്. പാർട്ടി വേണ്ടത്ര പറഞ്ഞിട്ട് അതിൻ്റെ പാർട്ടി ഓഫീസിൽ വന്ന കടക്കടാ പുറത്തെന്ന് പറയുന്ന ഒരു ഇതാണ് അത്. ഞാൻ പറഞ്ഞ് ചെയ്യുന്ന സംഭവം കൊണ്ട് എല്ലാവരും എന്നെ അറിയുന്നവരെല്ലാം എന്നെക്കുറിച്ച് കൊള്ളാം എട്ടാന്നാണ് പറഞ്ഞത്. ചെറിയ സംഭവമാണെങ്കിലും കൈ കൊടുത്ത് ഞാനും ഇടതുപക്ഷത്തിൻ്റെ തിരുനാടകങ്ങളിലൂടെയും അമേച്ചർ നാടകങ്ങളിലൂടെയൊക്കെ വന്നതാണ്. എൻ്റെ ഏട്ടനും ഒരു പ്രൊഫഷണൽ നാടകനും കാത്തികനാണ്, പേര് പറവൂർ കലേശൻ എന്നാണ്. അതേപോലെ തന്നെ എൻ്റെ അനിയൻ ബിജു വൈക്കം മാളവിയിലും ചങ്ങനാശ്ശേരി പ്രദീപും ചെറിയ ചെറിയ വേഷങ്ങളായിട്ട് ചെയ്തിട്ടുള്ള, ഇപ്പോൾ അദ്ദേഹം ഉദയംപുര ഐ യുസിലെ വണ്ടി ഓടിക്കുന്നു, ചേട്ടൻ പറവൂർ മാർക്കറ്റിൽ മത്സ്യക്കച്ചവടമായിട്ടേക്ക്, എന്നാലും കലാപ്രവർത്തനങ്ങളുണ്ട്. പിന്നെ കമ്മട്ടിപ്പാടത്തെക്കുറിച്ചുള്ള ഇതെന്ന് പറഞ്ഞാൽ നല്ല പ്രമേയമാണ്, നല്ല അവതരണമാണ്. ഇനിയും അതേപോലുള്ള സിനിമകളുണ്ടാകണം, അതേപോലുള്ള അവസരങ്ങളുണ്ടാകണം. പക്ഷേ കൊടുക്കുമ്പോൾ മണ്ണിൻ്റെ മണമുള്ള കലാകാരന്മാർക്ക് അവസരം കൊടുക്കണമെന്നാണ്. സമ്പന്നതയുടെ മണിമേടകളിൽ ശയനം ചെയ്തവർക്ക് ചിലപ്പോൾ അവസരങ്ങൾ കിട്ടിയേക്കാം, അവർക്ക് സമ്പത്തുണ്ട്. പക്ഷേ വിനായകനെ പോലെയുള്ളവരും മണികണ്ഠനെ പോലുള്ളവരും ഇനിയും വളരാൻ ഈ നാടിൻ്റെ മക്കൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കല വിനായകനെ പോലുള്ള അല്ല മണികണ്ഠനെ പോലുള്ള താഴെത്തട്ടിലുള്ളവർക്കേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ വിനായകനും മണികണ്ഠനും കലാകാരന്മാരാകാൻ കഴിയും.